അദ്ദേഹത്തിൻ്റെ സ്നേഹവും സന്തോഷവും ഇത്ര ഊർജ്ജസ്വലതയും ഒക്കെ ഈ പ്രായത്തിൽ അദ്ദേഹം കാണിക്കുന്ന വലിയ ഒരു മഹത്വം തന്നെയാണ്. 1.5 മണിക്കൂറായി ഈ കർമ്മങ്ങൾ തുടങ്ങിയിട്ട് രംഗൾ വീശി ആഘോഷത്തോടെ ആദരവോടെ അപ്പനെ സ്വീകരിക്കുന്ന മക്കൾ. Durante l'omelia il Papa ha precisato quali sono le tappe. ചെന്നേരം സൂചിപ്പിച്ചത് 24 വ്യക്തിസഭകളിൽ നിന്നുള്ള എല്ലാവരും ചേർന്നുള്ള വലിയ ആഘോഷം. ഈ ഭൂമിയിൽ എല്ലാവരും ഒറ്റ അപ്പൻ്റെ മക്കളാണ് എന്ന് വലിയ ഒച്ചത്തിൽ ഒന്നു ചേർന്ന് പ്രഘോഷിക്കപ്പെടുന്ന ഒരിടമാണ് ഈ സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ, വത്തിക്കാൻ സിറ്റിയിലെ സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ. പ്രത്യേകിച്ച് നമ്മളിന്ന് ആദ്യം കേട്ടതുപോലെ തന്നെ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് ഒത്തിരിയേറെ വൈദികർ പങ്കെടുത്തിട്ടുണ്ട്. കാർഡിനൽ ന്യൂമാൻ ഇന്ന് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ട് ഒത്തിരിയേറെ വൈദികർ ആ സഭയിൽ നിന്ന് വന്ന് ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഭാരതത്തിൻ്റെ ത്രിവർണ പതാക പാറിക്കളിക്കുന്ന മനോഹരമായ ചിത്രമാണ്. ഇന്നത്തെ ഇത് കഴിയുകയാണ് മാർപ്പാപ്പ. വത്തിക്കാൻ്റെ ബസലിക്കയുടെ നേർക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഈ മാർപ്പാപ്പ ജനങ്ങളെ വിഷ് ചെയ്യുന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Nel prendersi cura dell'altro, di chi ha smesso di camminare, dei fratelli lontani. ബസലിക്കയുടെ ഇടതുവശത്തുകൂടെ മാർപ്പാപ്പ വത്തിക്കാൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഇന്നത്തെ എല്ലാ തിരുക്കർമ്മങ്ങളും അവസാനിച്ചുകൊണ്ട് മാർപ്പാപ്പ താമസിക്കുന്ന സാന്ത മർത്തയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതിലൂടെയാണ് മാർപ്പാപ്പ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പോവുക. Il nostro collegamento da Piazza San Pietro si avvia a conclusione. വലിയ ആഘോഷങ്ങൾക്കും വലിയ ആത്മീയ അനുഭവങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിക്കുകയായിരുന്നു കഴിഞ്ഞ 2 മണിക്കൂറിൽ. നമ്മൾ റോമിൽ നിന്ന് തത്സമയ സംരക്ഷണം കണ്ട് നമുക്ക് ഒരു വിശുദ്ധ കൂടി. ആഗോള കത്തോലിക്ക സഭയ്ക്ക് 5 വിശുദ്ധർ, ഇംഗ്ലണ്ടിൽ നിന്നുള്ള കാർഡിനൽ ന്യൂമാൻ, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള മർഗരീത ബെയ്സ്, ഇറ്റാലിയയിൽ നിന്നുള്ള ജൂസപ്പീന വന്നീനി, ബ്രസീലിൽ നിന്നുള്ള സിസ്റ്റർ ദൂൾസെ ലോപ്പസ് പോന്തസ്, നമ്മുടെ പ്രിയപ്പെട്ട മറിയം ത്രേസ്യയും ഇനി മുതൽ വാഴ്ത്തപ്പെട്ടവളല്ല, അവൾ വിശുദ്ധ മറിയം ത്രേസ്യാമ്മ. നമ്മുടെ ചാവറയച്ചനും അൽഫോൺസാമ്മയ്ക്കും എവപ്രാസ്യമ്മയ്ക്കും ശേഷം നമുക്ക് ഒരു വിശുദ്ധ കൂടി. പുത്തൻചിറയിലെ കുഴിക്കാട്ടുശ്ശേരിയിലെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മ. നമുക്ക് ഈ നിമിഷം റോമിൽ നിന്ന് നമ്മുടെ ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം, ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പായ ജോസഫ് പെരുന്തോട്ടം പിതാവ് ഈ സന്തോഷത്തിൽ നമ്മളോടൊപ്പം ചേരുന്നു ആശംസകളുമായി. നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി വത്തിക്കാനിലേക്ക് ലൈവ് പോകാം. ഇനി കുറച്ച് നേരം നമുക്കിങ്ങനെ ഒത്തിരി പിതാക്കന്മാരും സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരും എല്ലാം ആശംസകളായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ശ്രമിക്കാം. പ്രേഷിതയായ മറിയം ത്രേസ്യ, കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ജീവനർപ്പിച്ച മറിയം ത്രേസ്യ, എല്ലാ കുടുംബങ്ങൾക്കും ഈ നാമകരണം തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമാകും എന്നതിന് സംശയമില്ല. ഈ അവസരത്തിൽ കേരളീയരായ നമുക്ക്, പ്രത്യേകിച്ച് ശിരോമണിസഭാംഗങ്ങളായ നമുക്ക്, കുടുംബജീവിതക്കാരായ എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ സംഭവമാണിത്. ചങ്ങനാശ്ശേരി അതിരൂപതയും ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക് മറിയം ത്രേസ്യയുടെ മധ്യസ്ഥതയിലൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ജോസഫ് പെരുന്തോട്ടം പിതാവിന് നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് സഭയ്ക്ക് അഞ്ച് വിശുദ്ധർ കിട്ടിയപ്പോൾ, പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് മറ്റൊരു വിശുദ്ധിയെ കൂടി കിട്ടിയപ്പോൾ, നമുക്കൊരു മാതൃക കൂടിയാണ് ലഭിക്കുന്നത്. മറ്റൊരു പിതാവ് അല്പം സൂചിപ്പിച്ചിരുന്നതിനെ പറ്റി നമുക്ക് ഇന്ന് ജീവിക്കാൻ വേണ്ടി. ഇവരെല്ലാവരും തന്നെ സമകാലികനായ വിശുദ്ധരായിരുന്നു. നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിൽ നമ്മളെപ്പോലുള്ള കുടുംബങ്ങളിൽ ജനിച്ച് നമ്മളെപ്പോലുള്ള ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ചു പോയ സാധാരണ വിശുദ്ധർ. അതുകൊണ്ട് തന്നെ വിശുദ്ധി അപ്രാപ്യമായൊരിടമല്ലെന്നും എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ദൂരം മാത്രമാണെന്നും ഈ അഞ്ച് വിശുദ്ധ നമ്മൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയുന്നത്, നമുക്ക് വിശുദ്ധരെ വേണം, ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഒന്നുകൂടി ചർച്ചയിലേക്ക് ഒന്ന് തിരിച്ചു വരാം. നമ്മുടെ റൈസ്ചേട്ടൻ ഈ നിമിഷം കാലഘട്ടത്തിൻ്റെ വിശുദ്ധി, ഈ കാലഘട്ടത്തിൽ നമുക്ക് വിശുദ്ധരെ ആവശ്യമുണ്ട്. കാലഘട്ടത്തിൽ വളരെ പ്രാക്ടിക്കലായ ഒരു കാര്യം തന്നെയാണ് വിശുദ്ധർ. റോമയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ മാത്രം ഉണ്ടായിരുന്ന ഒരു ടൈറ്റിലല്ല സെയിൻഹുഡ്. ഇന്ന് ഈ ഭാരതത്തിൽ, കേരളത്തിൽ നാല് പേർ ഓൾറെഡി ഒരു പിടി ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നു വിശുദ്ധ പദവിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അപ്പോൾ എങ്ങനെയാണ് കാലഘട്ടത്തിൻ്റെ വിശുദ്ധരെ പറ്റി ഒന്ന് റൈസ്ചേട്ടൻ സംസാരിക്കാം? എനിക്ക് നമ്മൾ ഇന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് മറിയം ത്രേസ്യാമ വിശുദ്ധ മറിയം ത്രേസ്യാമയായി മാറിയ ഈ ധന്യനിമിഷത്തിൽ ഞാൻ ഒരു നിമിഷം ഓർക്കുന്നത്, ഒത്തിരി സിസ്റ്റേഴ്സും വൈദികരും വിശുദ്ധ ജീവിതം നയിക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ മുഖം ഒരുപക്ഷെ മറിയം ത്രേസ്യാമയുടെ ഈ ഒരു, അല്ലെങ്കിൽ ഈ അഞ്ച് വിശുദ്ധരുടെ കാനനൈസേഷൻ പ്രോസസ്സിൻ്റെ സമയത്ത് പല കാര്യങ്ങളും കേട്ടപ്പോൾ നമ്മൾ പലരുടെയും മുഖം ഓർമ്മ വന്ന് കാണും. ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ആ വിശുദ്ധ വഴിയിലേക്ക് തന്നെ നടക്കേണ്ടവരാണ്. ഇന്നത്തെ ആധുനികമായ സാഹചര്യങ്ങളുടെ നടുവിൽ, ഒരുപക്ഷെ ഇന്നത്തെ ടെക്നോളജിയും മീഡിയയും എല്ലാം ലോകത്തിൽ അതുപോലെ വളർന്ന് മനുഷ്യൻ്റെ ദൂരം വളരെ കുറഞ്ഞിരിക്കുന്നൊരു സ്ഥലത്ത്, ഒരുപക്ഷെ ഹൃദയങ്ങൾ തമ്മിൽ ദൂരം കൂടി വരുന്നൊരു സ്ഥലത്ത് വിശുദ്ധ വഴിയിലേക്ക് ജീവിക്കാനാണ് നമ്മുടെ ഒക്കെ വിളി. അനുദിന ജീവിതത്തിൽ വിശുദ്ധ വഴി തിരഞ്ഞെടുക്കുക, ഏറ്റവും ലാളിത്യത്തോടെ എളിമയോടെ യേശുവിൽ ആശ്രയിച്ചുകൊണ്ട്. അത് വൈദികർക്കും സിസ്റ്റേഴ്സും മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ വിശ്വാസികൾക്കും, അൽമായർക്കും, എല്ലാവർക്കും. നമുക്ക് എത്രയോ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയ എത്രയോ വിശുദ്ധരുണ്ട്, ഈ യൗവനത്തിൽ മരിച്ചുപോയ വിശുദ്ധരുണ്ട്, വാർദ്ധക്യമെത്തി മരിച്ച വിശുദ്ധരുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വിശുദ്ധനാകാൻ പ്രായം പ്രശ്നമല്ല, വിശുദ്ധയാകാൻ പ്രായം പ്രശ്നമല്ല, ജീവിത അന്തസ്സ് പ്രശ്നമല്ല, ഒന്ന് മാത്രമാണ് പ്രശ്നം, ദൈവത്തിൻ്റെ മകളാണ് മകനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുടെ നടുവിൽ ഒരു ക്രിസ്തു സാന്നിധ്യമായി വിശുദ്ധിയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം, സാധിക്കും. ഈ നിമിഷം നമുക്ക് റോമിൽ നിന്ന് തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പായ ജോർജ് ഞരളിക്കാട്ട് പിതാവ് നമ്മളൊപ്പം ചേരുന്നു. റോമിലേക്ക് ഒരിക്കൽ കൂടി പിതാവ് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ വലിയ സന്തോഷം നമ്മളോട് പ്രകടിപ്പിക്കുന്നു. ായ ആനന്ദത്തോടും സന്തോഷത്തോടും കൂടിയാണ് വിശുദ്ധ പത്രോസിന് ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ വാഴ്ത്തപ്പെട്ടവൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, സാധാരണ നിലയിൽ സ്ത്രീകൾ വീടിന് പുറത്ത് പോവുക, മറ്റ് ഭവനങ്ങൾ സന്ദർശിക്കുക, സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഇത് സാധാരണ സ്ത്രീകൾക്ക് മാത്രമല്ല സിസ്റ്റേഴ്സിന് പോലും വിലക്കുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് മറിയം ത്രേസ്യ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് ഭവനങ്ങളെ സന്ദർശിക്കുവാനും രോഗികളുള്ളവരെയും രോഗികളായിട്ടുള്ളവരെയും വാർദ്ധക്യ സഹജമായ രോഗത്താൽ കടപ്പിലായിട്ടുള്ളവരെയൊക്കെ കാണുവാൻ സന്മനസ് കാണിച്ചത്. കുടുംബ പ്രേക്ഷിതത്തിന് ആരംഭം കുറിച്ച വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് മറിയം ത്രേസ്യയും വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ തുടങ്ങിയ ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ്റെയും ആ സിദ്ധികൾ ഇന്നും ഏറെ വിലപ്പെട്ടതാണ്, കാലഘട്ടത്തിന് യോജിച്ചതാണ്, വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ഈ സന്തോഷത്തിൻ്റെ ദിവസത്തിൽ മറിയം ത്രേസ്യയെ ഓർത്ത് നമുക്ക് തമ്പുരാനെ നന്ദി പറയാം. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ മുഖേന നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കൃതജ്ഞതയോടെ ഓർക്കാം, മാത്രമല്ല കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മറിയം ത്രേസ്യ സ്ഥാപിച്ച ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ ഇന്ന് ഏറെ രൂപതകളിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സമർപ്പിതരായ നമ്മൾ വൈദികരും പിതാക്കന്മാരും അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സും എല്ലാവരും കുടുംബങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളത് നമ്മുടെ ജനം ആഗ്രഹിക്കുന്ന കാര്യമാണ്. കുടുംബങ്ങളിൽ ചെല്ലുക, കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പ്രവേശന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുക. ഞാൻ എല്ലാ നന്മകളും നേരുന്നു. ഈ സ്ക്വയറിൽ കൂടിയിരിക്കുന്ന എല്ലാവർക്കും മാത്രമല്ല ഈ ശാലോം ടി വിയുടെ പ്രേക്ഷകരായി ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹവും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉണ്ടായേ കനവേനും നൽകാൻ അനവരതം പാടുകയാ.
ജോർജ് ഞരളിക്കാട്ട് പിതാവിൻ്റെ ആശംസകൾക്കും പ്രാർത്ഥനകൾക്കും ഒത്തിരി നന്ദി. പ്രത്യേകിച്ച് പിതാവ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങളുടെ വലിയ വാഗ്ദാനം തന്നെ തരികയായിരുന്നു. നമുക്ക് നമ്മുടെ അമ്മയിലേക്കൊന്ന് പോകാം. അമ്മ, ഈ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ കുടുംബങ്ങൾക്ക് വിശുദ്ധരാവാം? അവനും അവൾക്കും വിശുദ്ധയാകാമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് മനോഹരമായ വാക്കുകൾ. അപ്പോൾ കുടുംബ പ്രേക്ഷിത രംഗങ്ങളിലൂടെ അല്ലെങ്കിൽ കുടുംബ ശുശ്രൂഷയിലൂടെ ഇനിയും പുത്തൻ മാനങ്ങൾ കണ്ടെത്തി നമുക്ക് ഈ കാലഘട്ടത്തിൽ വിശുദ്ധരാകാനായിട്ട് ശ്രമിക്കാം. ഓരോ കുടുംബത്തിലും ഒരു വിശുദ്ധർ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അവരെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് നമ്മുടെ ശുശ്രൂഷ വഴിയും തിരുസഭയോടുള്ള ആ ഒരു സ്നേഹം വഴിയും കൂദാശകൾ വഴിയും കുടുംബ പ്രാർത്ഥന വഴിയും ഒക്കെ അതിന് സാധിക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. മനോഹരമായ പ്രാർത്ഥന തന്നെയാണ് അമ്മ നമുക്ക് ആശംസിച്ചത്. തിരുസഭയിൽ അങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ തമാശകങ്ങൾ ചിന്തിക്കാറുണ്ട്. വിശുദ്ധ എമീലിയയുടെ കുടുംബം 7 പേരാണ് വിശുദ്ധർ. 5 മക്കളും ഭർത്താവും അമ്മായിയമ്മ ഉൾപ്പെടെ 7 പേരുണ്ട് വിശുദ്ധർ. അതുപോലെ തന്നെ ഇപ്പോൾ കൊച്ചുതരസിയുടെ കുടുംബം എന്ത് മനോഹരമായിരിക്കും. അവരുടെ ഫാമിലി ഫോട്ടോയൊക്കെ എന്ത് സൂപ്പറായിരിക്കും. എല്ലാവരുടെയും തലയ്ക്ക് മുകളിൽ ഒരു മഞ്ഞ വെട്ടമൊക്കെ ആയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ ആലോചിച്ച് നോക്കി, ഇത് സൂപ്പറായിരിക്കും. എല്ലാവർക്കും പറ്റുന്ന ഒരു ദൂരമാണ് വിശുദ്ധി എന്ന് ഇന്നത്തെ ഈ വിശുദ്ധർ നമുക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരുന്നു. അമ്മ പറഞ്ഞതുപോലെ നമുക്കിനി നമ്മുടെ അച്ഛനിലേക്ക് ഒന്ന് പോവാം. അച്ഛാ, അച്ഛൻ പ്രത്യേകിച്ച് ഫോർമാറ്റും കൂടിയാണല്ലോ, വിശുദ്ധരായ വൈദികരെ വാർത്തെടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണല്ലോ. എങ്ങനെയാണ് അച്ഛാ ഈ വിശുദ്ധി ഇന്നത്തെ കാലഘട്ടത്തിൽ? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കത്തോലിക്ക സഭയിലെ പ്രതിസന്ധികൾ ഉണ്ടായ സമയത്ത് ഇങ്ങനെയുള്ള നമ്മൾ പറയാറില്ലേ രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണ്, അവിടെ നിന്ന് ഒരുപാട് വലിയ ആത്മാക്കൾ വിശുദ്ധർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭ ഈ 2000 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയൊക്കെ ഇപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് കടന്നു പോകുന്നുമുണ്ട്. പക്ഷേ വിശുദ്ധി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കൊക്കെ ഉണ്ടാകേണ്ട വലിയ പ്രതീക്ഷ. സഹനങ്ങൾക്കും നടുവിൽ തന്നെയാണ് വിശുദ്ധർ ജനിക്കുന്നത്. ആ ഒരു ചിന്തയാണ് എനിക്ക് സമയം പങ്കുവയ്ക്കാൻ തോന്നുക. ഇപ്പൊ നമ്മോട് ഒപ്പം റോമിൽ നിന്ന് പ്രിയപ്പെട്ട ലോറൻസ് മുക്കുഴി പിതാവ് ചേരുന്നു, ബെൽത്തങ്ങാടിയുടെ ബിഷപ്പ്. പിതാവ് ഈ ഒരു വലിയ ആഘോഷ ദിവസത്തിന്റെ ആശംസകൾ ശാലോമിന്റെ വ്യൂവേഴ്സിനോട് നേർന്നു. നമുക്ക് ഒരു നിമിഷം റോമിലേക്ക് തിരിച്ചു പോവാം. സന്തോഷം കൊണ്ട് വലിയ അനുഭവമാണ്. ഇപ്പോഴേ ചെറുമലബാർ സഭയ്ക്ക് 4-ാമത്തെ പുണ്യവതിയെ കിട്ടി. സിസ്റ്റർ മറിയം തെരേസയെ പുണ്യവതിയാക്കിയതിലുള്ള സന്തോഷം ഞാൻ വളരെയധികം അനുഭവിക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. മറിയം തെരേസയെ പുണ്യവതിയായി പ്രഖ്യാപിച്ചു. ചെറുമലബാർ സഭയ്ക്ക് വലിയൊരു മഹത്വം ലഭിച്ചിരിക്കുകയാണ്. പുണ്യവതിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ എനിക്ക് കുറേയൊക്കെ അറിയാം. വളരെ സന്തോഷമുണ്ട് നമ്മുടെ സഭയിൽ ഇപ്രകാരം ഒരു വിശുദ്ധിയുടെ പരിമളം വരുത്തിയ പുണ്യവതി വളർന്നു വന്നല്ലോ എന്നുള്ളവർക്കും വലിയ സന്തോഷമുണ്ട്. പുണ്യവതി നമുക്ക് എല്ലാവർക്കും വേണ്ടി മാധ്യമം വഹിക്കുന്നു. ബെൽത്തങ്ങാടി രൂപതയ്ക്ക് തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഹോളി ഫാമിലി സഭയ്ക്ക് ഞാൻ എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. ചെറുമലബാർ സഭയ്ക്കും പ്രത്യേകിച്ച് എരിഞ്ഞാലക്കുട രൂപതയ്ക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറിയം തെരേസ എപ്പോഴും നമുക്ക് വേണ്ടി മാധ്യമം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ലോറൻസ് മുക്കുഴി പിതാവിൻ്റെ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമുക്കിനി നമ്മുടെ പ്രിയപ്പെട്ട പ്രവൻശളമ്മയിലേക്ക് പോകാം. അമ്മ, ഈ ചോദിച്ച ചോദ്യത്തിനാണ് ചോദിക്കാൻ പോകുന്നത്, ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധരെ, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനൊക്കെ വലിയ പ്രചോദനം കൂടിയാണല്ലോ. ഒത്തിരി വിശുദ്ധരെ ഇനി എല്ലാ സന്യാസമൂഹങ്ങളിൽ നിന്ന് ഉയർന്നു വരാൻ, കുടുംബങ്ങളിൽ നിന്ന് ഉയർന്നു വരാൻ, അമ്മ ഒന്ന് പറയൂ. തീർച്ചയായിട്ടും വാഴ്ത്തപ്പെട്ട മദർ മറിയം ത്രേസ്യ കുടുംബങ്ങളുടെ അമ്മയാണ്. ഇനി വിശുദ്ധ നമ്മൾ പറഞ്ഞു ശീലിച്ചത് വാഴ്ത്തപ്പെട്ടതായി പോയി. വിശുദ്ധയാണ് ഇപ്പോൾ. വിശുദ്ധയായ നമ്മുടെ അമ്മ കുടുംബങ്ങളുടെ അമ്മയാണ്. കുടുംബ പ്രേക്ഷിതരുടെ മുൻഗാമിയാണ്. കുടുംബ പ്രേക്ഷിതരുടെ മാതൃകയാണ്. മധ്യസ്ഥയാണ്. ഈ അമ്മ കാണിച്ചു തന്ന വഴി വിശുദ്ധരെ വാർത്തെടുക്കലായിരുന്നു അമ്മയുടെ ഒരു ജോലി. കാരണം ആത്മാക്കളുടെ രക്ഷ എന്ന് പറയുമ്പോൾ ആത്മാക്കളെ രക്ഷിക്കുന്നത് വിശുദ്ധരെ വാർത്തെടുക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ ഇനിയും ഞങ്ങൾ മക്കളായ ഞങ്ങളോട് അമ്മ പറയുന്നത്, മക്കളെ ഇനി അടങ്ങി ഒതുങ്ങിയിരിക്കാൻ സമയമില്ല. ഇനി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നമ്മൾ ഓടണം.
കുടുംബങ്ങളുടെ വിശുദ്ധിയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഓടാനുള്ള വലിയൊരു സമയമാണ് നമുക്ക് എന്ന് അമ്മ നമ്മളെ ഈ സമയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ അതിർത്തികൾ മുഴുവൻ എവിടെയൊക്കെ കുടുംബമുണ്ടോ അവിടെയൊക്കെ എത്തണം, അവിടെയൊക്കെ വിശുദ്ധി വിളംബരം ചെയ്യാൻ, വിശുദ്ധി അറിയിക്കാൻ നമ്മൾ ആദ്യം വിശുദ്ധരായി ജീവിക്കണം. വിശുദ്ധിയിൽ നമ്മുടെ വിശുദ്ധി അവർക്ക് കൂടെ പകർന്നു കൊടുക്കണം എന്ന് അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കുടുംബങ്ങളെ തീർച്ചയായിട്ടും വിശുദ്ധിയിലേക്ക് വളർത്താൻ കഴിയുമെന്ന് അമ്മ നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞു. അമ്മ പറഞ്ഞൊരു വാക്കിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്, വാർത്തെടുക്കുന്ന, വിശുദ്ധർ വാർത്തെടുക്കുന്ന, അത് ശരിക്കും ഒരു ആപ്റ്റായ വാക്ക് തന്നെയാണ് ഇന്നത്തെ ദിവസം. നമുക്ക് 4 വിശുദ്ധർ, ഇനി 2 വിശുദ്ധരാകാൻ പോകുന്നവർ, അതിന് പിന്നാലെ ഏകദേശം 6 ധന്യർ, 20 ദൈവദാസർ, വലിയൊരു നീണ്ട നിരയാണ് കേരളസഭയിൽ, വെറും 3% മാത്രമുള്ള കേരളസഭയിൽ നീണ്ടു നിൽക്കുന്നത്. ഒരു അല്പം കൂടി സ്റ്റാറ്റിക്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം 400 വൈദികരാണ് എല്ലാ വർഷവും കേരളസഭയിൽ നിന്ന്. നമ്മൾ വിദേശത്ത് എവിടെയെങ്കിലും പോയി സംസാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഫിലിപ്പീൻസ്, നമ്മുടെ കേരള ഇന്ത്യൻ അനുഭവങ്ങൾ പറയാൻ പറയുമ്പോൾ അവിടുത്തെ ബിഷപ്പോരൊക്കെ കണ്ണ് ഞെട്ടും, അവർ ഞെട്ടിത്തരിക്കും. കാരണം 400 അച്ഛന്മാരോ ഒരു വർഷം. ഇത് അച്ഛന്മാരെ മാത്രം, സിസ്റ്റേഴ്സിൻ്റെ ഏകദേശം ഈക്വലായൊരു നമ്പർ അതുപോലെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ശരിക്കും വിശുദ്ധരെ വാർത്തെടുക്കുന്ന വലിയൊരു ഫാക്ടറി തന്നെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കേരള സഭയെന്ന് നമ്മൾ അഭിമാനത്തോടും സന്തോഷത്തോടും പറയണം. ഒരു ചെറിയ ചോദ്യം അമ്മയോട് ചോദിച്ചോട്ടെ, നമുക്ക് ഇപ്പോൾ എന്ത് തോന്നുന്നു? ഇതിപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആ ചോദ്യം തന്നെ അപ്രസിദ്ധമാണ്, കാരണം ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. എന്നാലും അമ്മയ്ക്ക് ഇപ്പോൾ തോന്നുന്നൊരു വികാരം എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇതിനു വേണ്ടി കാത്തിരുന്നതാ വസ്തം പറയുന്നത് വെച്ചാൽ, അതങ്ങോട്ട് മനസ്സിലാതെ നമുക്കതൊന്നും എക്സ്പ്രസ് ചെയ്യാനും പോലും പറ്റാത്ത വിധത്തിലുള്ളൊരു സന്തോഷം കൊണ്ടാണ് നിൽക്കുന്നത്. ഈ സമയം ഞാൻ ഓർക്കുന്നത് ഞങ്ങളുടെ അമ്മമാരെയാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സ് വരുന്ന സൂസന്നമ്മയും പ്രശീലമ്മയാണ് അമ്മ. അവരൊക്കെ പ്രായമുള്ളവരമ്മ, അവർ മരിച്ചുപോയി ഇപ്പം, പക്ഷെ ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവർ മറിയം ത്രേസ്യാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഉത്സാഹത്തോടെ ഓടി നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പം ഞാൻ അവരെയൊക്കെ ഓർക്കുന്നുണ്ട്. ശരിക്കും പറയുന്ന വെച്ചാൽ സന്തോഷം കൊണ്ട് അച്ഛാ എന്താ പറയേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. കാരണം അത്രയും മനസ്സ് ഹൃദയം അങ്ങനെ അങ്ങനെ തുടിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കുന്ന ഞങ്ങൾക്ക് മുന്നേ ഒരു വഴി കാണിച്ചു തന്ന അമ്മ, അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്ന വഴിയിലൂടെ മക്കളായി ഞങ്ങൾ പോകണം. ഞങ്ങൾക്ക് കുറേ കൂടി കടപ്പാടുകളും അതുപോലെ ഉത്തരവാദിത്തങ്ങളും ഏറി വരിയെന്ന ഒരു ബോധ്യമുണ്ട്. ഞങ്ങളിനി വിശുദ്ധരായി തീരണമെന്ന് ഉള്ളൊരു വലിയൊരു ബോധം, അല്ലെങ്കിൽ ഒരു ബോധ്യം ഞങ്ങൾക്ക് ഈ ദിവസം തരികയാണ്. ആഘോഷം വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ് നമ്മുടെ ചുമലിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം അമ്മയെപ്പോലെ ഇനി ആൾക്കാരെല്ലാം എല്ലാ ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെയും ഇവാലുവേറ്റ് ചെയ്യുന്നത് എല്ലാവരും മറിയം ത്രേസ്യാമ്മനെ പോലെ ആണല്ലോ, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് റോമിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. ഈ ആഘോഷ സമയത്ത് നമ്മോടൊപ്പം ചേരുന്നു മാനന്തവാടിയുടെ ബിഷപ്പായ ബിഷപ്പ് ജോസ് പൊരുന്നേടം. ഈ നിമിഷം നമ്മോടൊപ്പം ചേരുന്നു ആശംസകളുമായി. നമുക്ക് റോമിലേക്ക് വീണ്ടും പോകാം. മറിയം ത്രേസ്യാമ്മ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെടുന്നതിൽ മാനന്തവാടി രൂപതയ്ക്കുള്ള സന്തോഷം ഏവരെയും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളസഭയ്ക്ക് മാത്രമല്ല ആഗോളസഭയ്ക്ക് മൊത്തത്തിൽ അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. കുടുംബങ്ങളാണ് നമ്മുടെ സഭയെന്ന് പറയുന്നത്, അടിസ്ഥാനമെന്ന് പറയുന്നത്. ഞാനും നിങ്ങളും കുടുംബത്തിലാണല്ലോ ജനിച്ചത്. പ്രിയപ്പെട്ടവരെ, മറിയം ത്രേസ്യാമ്മയുടെ ആ കുടുംബ പ്രേക്ഷിതത്തിലേക്ക് നമുക്കെല്ലാവർക്കും തീക്ഷ്ണതയോടെ കടന്നു ചെന്ന് നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കാൻ, അങ്ങനെ നമ്മുടെ സഭയെ ശക്തിപ്പെടുത്താനായിട്ട് ഈ അവസരം ഉപയോഗിക്കാം. പ്രത്യേകിച്ച് മറിയം ത്രേസ്യാമ്മയുടെ സഹോദരിമാരായിട്ടുള്ള ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെ അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ അമ്മയ്ക്ക് ഉത്ഭവം കൊടുത്ത ഇരിഞ്ഞാലക്കുട രൂപതയെയും അതിലെ ദൈവജനത്തെയും ഓർക്കുകയും ചെയ്യുന്നു. ഏവരെയും അമ്മയുടെ മാധ്യസ്ഥം മൂലം കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മൾ നമ്മുടെ പ്രോൺശളമ്മയിൽ നിന്നൊരു വാക്ക് കേൾക്കാൻ പോവുകയാണ്. അമ്മ പ്രോൺശളമ്മ കൂടെയുള്ള അധികാരിയും കൂടെയാണല്ലോ സഭയുടെ, അമ്മയ്ക്ക് ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു വലിയ സന്തോഷത്തിൻ്റെ നിമിഷത്തിൽ? മനസ്സ് നിറയെ നന്ദിയും സന്തോഷവും ഒരു ആനന്ദത്തിൻ്റെ ഒരു അനുഭവമാണ് ഹൃദയത്തിലുള്ളത്. അതേസമയം
സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു വലിയ ഉത്തരവാദിത്വം ഞങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം അമ്മ തെളിച്ച വഴിയിലൂടെ അമ്മയുടെ സിദ്ധി എന്ന് പറയുന്നത് കരുണാർദ്ര സ്നേഹമാണ്. ആ കരുണാർദ്ര സ്നേഹം അമ്മ കാരുണ്യ പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിച്ച് കുടുംബ പ്രേക്ഷിതത്വം നിർവഹിച്ചു. അപ്പോൾ ആ കുടുംബ പ്രേക്ഷിതത്വത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് മാനങ്ങളിലേക്ക് ഇനി ഞങ്ങൾ വളരെ ശക്തമായ കാൽവെപ്പുകൾ വെക്കേണ്ടതുണ്ട് എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വ ബോധമാണ് ഈ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തൊക്കെയോ ഈശോയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഞങ്ങൾക്ക് ഇനിയും ചെയ്യാനുണ്ട്. അമ്മ അതിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം ഞാൻ വഴി ഒരാത്മാവ് പോലും നഷ്ടപ്പെടാനിടവരരുത്. എല്ലാ ആത്മാക്കളെയും ദൈവത്തിന് വേണ്ടി നേടിയെടുക്കണം. ആത്മരക്ഷയാണല്ലോ ഏറ്റവും വലിയ ദൗത്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ബഹുമാനപ്പെട്ട ഡൊമിനിച്ച, ഈ നിമിഷം ഒരു തൃശ്ശൂർകാരൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഈ കോഴിക്കാട്ടുശ്ശേരിയും പുത്തഞ്ചിറയും ഒക്കെ പരിചിതനായ ഒരു വ്യക്തി എന്ന നിലയിൽ, ആ ഒരു ദേശത്തിൻ്റെ ഉത്സവവും സന്തോഷവും ഒക്കെ ഒന്ന് പ്രകടിപ്പിക്കാമോ? തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഹോളി ഫാമിലി സമൂഹവുമായിട്ട് എൻ്റെ വീടിൻ്റെ നേരെ മുന്നിലാണ് ഇവരുടെ പ്രൊവിൻഷ്യൽ ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇവർ വഴി തന്നെ പല പ്രാവശ്യം കോഴിക്കാട്ടുശ്ശേരിയിൽ പോവുകയും പിന്നെ മറിയം ത്രേസ്യാമിയുടെ പൊസിസിയോ എൻ്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് റോമിലുള്ളപ്പോൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിന് ശേഖരിച്ച രേഖകളെക്കുറിച്ച് അതിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിത്വത്തിൻ്റെ ഒരു അനുഭവം തൊട്ടറിഞ്ഞ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരോട് കൂടെ ഞാനും ഒരുപാട് സന്തോഷിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഇടയിൽ ജീവിച്ച, നമ്മുടെ കൂടെ ജീവിച്ച, നമ്മുടെ സ്വന്തം എന്ന് പറയാവുന്ന ഒരു വിശുദ്ധിയെ കിട്ടിയതിൽ. ബഹുമാനപ്പെട്ട ഡൊമിനിച്ചൻ റോമിൽ നിന്ന് ചർച്ച് ഹിസ്റ്ററിയിലാണ് അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ ഇത്രയും കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് റോമിനെ പറ്റിയും എല്ലാ കാര്യങ്ങളും അവിടുത്തെ കാനേഴ്സേഷൻ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റിയത്. ഈ നിമിഷം നമ്മോടൊപ്പം റോമിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട പാമ്പ്ലാനി പിതാവ് തലശ്ശേരിയുടെ സഹായം എത്രാൻ ചേരുന്നു ആശംസകളും പ്രാർത്ഥനകളുമായി. ഭാരതസഭയുടെ അഭിമാനത്തെ സ്വർഗത്തോളം ഉയർത്തിക്കൊണ്ട് വീണ്ടും ഒരു വിശുദ്ധ സഭയിൽ ജനിച്ചിരിക്കുകയാണ്. ആ അമ്മയുടെ ജീവിതം നമുക്കെല്ലാവർക്കും മാതൃകയായ ജീവിതമാണ് എന്ന് തിരുസഭ പ്രഖ്യാപിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ വിശുദ്ധ പദപ്രഖ്യാപനത്തിലൂടെ അർത്ഥമാക്കുന്നത്. ആ അമ്മയുടെ ജീവിതം കുടുംബങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അമ്മയുടെ ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഈ അമ്മയുടെ വിശുദ്ധ പദവിയുമായി ബന്ധപ്പെട്ട ഏറ്റവും സവിശേഷമായ സത്യം, നരകപിശാചായ സാത്താനോട് നിരന്തരമായുള്ള സമരമായിരുന്നു അമ്മയുടെ ജീവിതം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിശാച് ഈ അമ്മയെ ശാരീരികമായി, മാനസികമായി അങ്ങേയറ്റം പീഡിപ്പിക്കാൻ പരിശ്രമിച്ചിരുന്നു എന്ന്, എന്നാൽ പിശാചിനോട് ഒരിക്കൽ പോലും കീഴടങ്ങാതെ നിരന്തരം പോരാടി വിജയിച്ചു എന്നുള്ളതാണ് ഈ മറിയം ത്രേസ്യയുടെ ജീവിതത്തെ മറ്റെല്ലാ വിശുദ്ധരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഈ വിശുദ്ധയുടെ മാതൃക അനുസരിച്ചുകൊണ്ട് നരകപിശാചിനോടുള്ള പോരാട്ടം കൂടുതൽ കരുത്തുറ്റതാക്കാൻ നമുക്കേവർക്കും പരിശ്രമിക്കാം. ദൈവം ഈ അമ്മയുടെ മാധ്യസ്ഥം വഴി നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മോടൊപ്പം നിൽക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ ഒരു സ്വർഗീയ മധ്യസ്ഥ കൂടി വിശുദ്ധ മറിയം ത്രേസ്യാം. പാമ്പ്ലാനി പിതാവിൻ്റെ ഈ നല്ല വാക്കുകൾക്കും ആശംസകൾക്കും നന്ദി അറിയിക്കുന്നു. നമുക്കിനി നമ്മുടെ അവസാന ചോദ്യത്തിലേക്ക് പോവുകയാണ്, പ്രിയപ്പെട്ട റായി ചേട്ടനോട്. റായി ചേട്ടൻ, അൽമാൻ എന്ന നിലയിൽ ഈ ഒരു വലിയ ആഘോഷം, പ്രത്യേകിച്ച് കേരള സഭയുടെ വലിയൊരു അഭിമാന നിമിഷം കൂടിയാണ്. സഭ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, വിമർശിക്കപ്പെട്ടപ്പോഴൊക്കെ, ഇപ്പോൾ സഭയ്ക്ക് സ്വർഗം നൽകിയ വലിയ ഉത്തരവും സമ്മാനവും കൂടിയാണ്. എനിക്കൊരു കാര്യം മനസ്സിലിങ്ങനെ തോന്നുമായിരുന്നു, അത് ആധികാരികമായി പറയാൻ ഞാൻ ആളല്ലെങ്കിലും എൻ്റെ ഒരു ഒരു ക്രിസ്തീയ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു ഈ ലോകത്തിൽ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം അത് കത്തോലിക്ക സഭയാണ്. ഇത്രയും മനോഹരമായ ഒന്ന്, സംതിങ് മിറാക്കുലസ്, ഇത്രയും ശക്തമായ ഒന്ന്, ഇത്രയും ധന്യമായ ഒന്ന്
മറ്റൊന്നില്ലെന്ന് ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് ഇന്നത്തെ ഈ മനോഹരമായ എല്ലാ ശുശ്രൂഷകളും, അതിലുപരി നമ്മൾ കേൾക്കുന്ന ഈ വിശുദ്ധരുടെ ചരിത്രവും. അനേകം വിശുദ്ധർ ഇന്നും ജീവിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അത്തരത്തിൽ മുമ്പോട്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഞാനിത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വൈദികരും സിസ്റ്റേഴ്സും ചെയ്തിട്ടുള്ള വലിയ നന്മകൾ, സ്വാധീനങ്ങൾ ഏറെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. സിസ്റ്റേഴ്സിൻ്റെയും വൈദികരുടെയും അത്രമാത്രം ഒരുപക്ഷെ ആരാലും അറിയപ്പെടാത്തതായ ധാരാളം ശുശ്രൂഷകളാണ് ഒരുപക്ഷെ ഇന്ന് ധാരാളം സമൂഹങ്ങളുടെ നിലനിൽപ്പ്, തീർച്ചയായിട്ടും സഭയുടെ നിലനിൽപ്പ്, സമൂഹത്തിൻ്റെ നിലനിൽപ്പ്. കത്തോലിക്കാ സഭയ്ക്ക്, ഇന്ത്യയിലെ, ഭാരതത്തിലെ കത്തോലിക്കാ സഭയ്ക്ക് പല വിധത്തിൽ പ്രധാനപ്പെട്ട ദിവസമാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ആഗോള സഭയിലെ ഒരു അസാധാരണ പ്രേക്ഷിത മാസം. മറ്റൊരു വിധത്തിൽ ഇന്ന് എനിക്ക് എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ അടുപ്പമുള്ള ജെയിംസ് ആനപറമ്പിൽ പിതാവ് ആലപ്പുഴയുടെ സ്വതന്ത്ര പൂർണ്ണ ചുമതല ഇന്ന് ഏറ്റെടുക്കുന്നൊരു ദിവസം. മറ്റൊരു സങ്കടകരമായ കാര്യം തീർച്ചയായിട്ടും, പക്ഷേ സങ്കടത്തിൻ്റെ ഒപ്പം മറ്റൊരു സന്തോഷത്തിൻ്റെ തലം കൂടിയുണ്ട്. കാരണം ഇന്നലെ മരണം മൂലം വേർപെട്ട് ഭാരതസഭയിൽ നിന്ന്, ഒരുപക്ഷെ നമ്മളിൽ നിന്നും മരണം മൂലം വേർപെട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയ ഷില്ലോങ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ജ്വാല, ശക്തനായ പ്രേക്ഷിതൻ. എൻ്റെ അധ്യാപകൻ കൂടിയാണ്. ഞാൻ സലേഷൻ ഫോർമേഷൻ സ്വീകരിച്ച് 4 വർഷത്തോളം തിയോളജി പഠിച്ചത് അവിടെ ഷില്ലോങ്ങിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കാൻ വന്നതിൻ്റെ പിതാവും കൂടിയാണ് ഡൊമിനിക് ജ്വാല. പലപ്പോഴും അദ്ദേഹമായിട്ട് ഇടപഴകാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ശക്തനായ ഒരു പ്രേക്ഷിതൻ, ആർക്കും അപ്രോച്ച് ചെയ്യാവുന്ന ഒരാൾ. സഭയ്ക്ക് എന്തുകൊണ്ടും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു മാസം മാതാവിൻ്റെ മാസം. ഈ ഒരു മാസത്തിൽ നമുക്ക് ഒരു വിശുദ്ധ കൂടി, നമുക്കെല്ലാം പ്രാർത്ഥിക്കാൻ, നമുക്കെല്ലാം ഈ നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കാവുന്ന വിശുദ്ധ മറിയം ത്രേസ്യയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും സന്തോഷമുള്ള സമയം. വളരെ മനോഹരമായ ഒരു എൻഡിങ് നോട്ട് തന്നെയാണ് ചേട്ടന് വന്നത്. നന്ദി ചേട്ടാ, ഒത്തിരി റൈചട്ട്, ഒത്തിരി നന്ദി. നമുക്ക് ഈ നിമിഷം നമ്മുടെ കരിയിൽ പിതാവ്, നമ്മുടെ സിറോമലബാർ സഭയിലെ ഏറ്റവും യങ്ങായിട്ടുള്ള പുത്തൻ പിതാക്കന്മാരിൽ ഒരാളായ കരിയിൽ പിതാവ്, എറണാകുളം രൂപതയുടെ ആർച്ച് ബിഷപ്പായിട്ട് സ്ഥാനമേറ്റ പിതാവ്, എൻ്റെ അധ്യാപകൻ കൂടിയാണ്, ആ പിതാവ് ഈ നിമിഷം നമ്മോടൊപ്പം റോമിൽ നിന്ന് ചേരുന്നു. നമുക്ക് വീണ്ടും റോമിലേക്ക് പിതാവ് ആശംസകളും പ്രാർത്ഥനകളുമായി നമ്മോടൊപ്പം ചേരുന്നു. മറിയം ത്രേസ്യ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ അവസരത്തിൽ സിറോ മലബാർ സഭയുടെ മറ്റു പിതാക്കന്മാരോടൊപ്പം വത്തിക്കാനിൽ ആയിരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് 2019 ഒക്ടോബർ 13 സിറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല ഭാരതസഭയ്ക്ക്, ആഗോള ക്രൈസ്തവ സഭയ്ക്ക് അഭിമാനത്തിൻ്റെ ഒരു ദിവസമാണ്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന മറിയം ത്രേസ്യാമ്മ വഴിയായി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. അതോടൊപ്പം വിശുദ്ധ മറിയം ത്രേസ്യാമ്മ വഴി ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. റൈച്ചേട്ടൻ പറഞ്ഞ എൻഡിങ് നോട്ടിൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് വലിയ ഒരു നീണ്ട അനുഗ്രഹങ്ങളുടെ വലിയൊരു നിര. പ്രത്യേകിച്ച് ഡൊമിനിക് ജ്വാല പിതാവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ തിരുസഭയുടെ ഒരു മഹത്വം തന്നെ പറയേണ്ടതുണ്ട്. ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് പിതാവിൻ്റെ വലിയൊരു തമാശ ഉണ്ടായിരുന്നു. പിതാവ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നാണ്. പിതാവ് തന്നെ രാവിലെ കാറോടിച്ച്, ഒരു വാഗണർ കാറുണ്ട്, പിതാവ് കാറോടിച്ചാണ് വന്നോണ്ടിരുന്നത്. വന്ന് രാവിലെ കുർബാനം ചൊല്ലി അതിനുശേഷം ഞങ്ങൾ ക്ലാസ്സിലേക്ക് തുടരും. ബ്രേക്ക്ഫാസ്റ്റ് ഒപ്പം കഴിച്ച് ക്ലാസ്സിലേക്ക് പോകും. അപ്പോൾ ഒരു വളരെ തീഷ്ണമതിയായ ജമ്മാച്ചൻ ഓടിച്ചെന്നിട്ട് പിതാവിൻ്റെ കൈ കുടിച്ചിട്ട് പിതാവെ മോതിരത്തിൽ മുത്രമെന്ന് പറഞ്ഞു. പിതാവ് ചിരിച്ചുകൊണ്ട് പറയാണ്, മോതിര സെക്രട്ടറി കൈ കാണും, വേണപ്പോയി മേടിച്ച് മുത്തിക്കൊള്ളാനായിട്ട്. അതാണ് ഒരു തിരുസഭയുടെ സൗന്ദര്യം. എല്ലാവർക്കും അപ്രോച്ച്. നമ്മൾ ഫ്രാൻസിസ് പാപ്പായുടെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു, ഇത്ര അപ്രോച്ചബിളായി ചിരിക്കുന്ന, സന്തോഷിക്കുന്ന. ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയുന്ന മെസ്സേജും കൂടി അതാണല്ലോ, കാലഘട്ടത്തിന് വിശുദ്ധ വേണം, തമാശ പറയുന്ന, ചിരിക്കുന്ന, പാട്ട് കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ജീൻസ് ധരിക്കുന്ന, ഡാൻസ് കളിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധ വേണമെന്ന് തന്നെയാണ് പാപ്പ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കൊരു നിമിഷം നമ്മുടെ പ്രൗൺശാളമ്മയിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു വരാം. അമ്മയോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതുതന്നെയാണ്. ഈ ഇത്തിരി നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരെ പറ്റിയൊക്കെയുള്ള ഒരു സ്വാഭാവിക സങ്കല്പമുണ്ടല്ലോ, ഇച്ചിരി അകൽച്ച പാലിക്കേണ്ട, അല്ലെങ്കിൽ സന്യാസത്തെ പറ്റിയൊക്കെയുള്ള ആൾക്കാരിലേക്ക് ഇറങ്ങിപ്പോവേണ്ട ഒരു സമൂഹമാണല്ലോ നമ്മൾ. അതിനെപ്പറ്റി അമ്മ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് സമയം കിട്ടാതെ കിട്ടാതിരുന്നതുകൊണ്ട് നമ്മളതിലേക്ക് പോകാൻ പറ്റിയില്ല.
ശരിക്കും സഭയും വിശ്വാസികളും അകലങ്ങളിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുടുംബ പ്രേഷിതം പോലെയുള്ള മിനിസ്ട്രികൾ കൊണ്ട് നമുക്ക് എങ്ങനെ ജനങ്ങളിലേക്ക്, അതുതന്നെയാണല്ലോ അമ്മ 50 ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് വിഭാവനം ചെയ്തതും, സഭ ജനങ്ങളിലേക്ക് പോവുക, ജനങ്ങൾ സഭയിലേക്ക് വരാൻ ബുദ്ധിമുട്ട് കാണിക്കുമ്പോഴത്തേക്ക്, അതുപോലെ തന്നെ ഒത്തിരി പേരെ, ഒത്തിരി ചെറുപ്പക്കാരെ കൊതിപ്പിക്കുക ഈ ഒരു സന്യാസ ജീവിതം മുൻപിൽ കാണിച്ചുകൊണ്ട്. മരീന്ദ്രസ്യമ്മ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സോറി വിശുദ്ധയായ ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് അങ്ങോട്ട് ചെല്ലാൻ തന്നെയാണ്. കാരണം കുടുംബങ്ങളിലേക്ക് അമ്മ ചെന്നു, അന്ന് ചെന്നു. അപ്പോൾ ഇന്നും കുടുംബങ്ങളിലേക്ക് ചെല്ലുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ കുടുംബ പ്രേക്ഷിതത്വം, പ്രത്യേകിച്ച് ഹോം മിഷനൊക്കെ നടത്തുമ്പോൾ, ഹോം മിഷൻ, ഇൻസേർഷൻ കമ്മ്യൂണിറ്റീസ്, അതുപോലെ ഫാമിലി ലൈഫ് റിട്രീറ്റ്, ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ പേരെ ഞങ്ങൾക്ക് അടുത്ത് കിട്ടാറുണ്ട്. അവരുടെ ഇടയിൽ ജീവിച്ച് അവരോടുകൂടെ പ്രാർത്ഥിച്ച് അവരോടുകൂടി ഭക്ഷണം കഴിച്ച് അവരോടുകൂടി ആയിരിക്കാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങൾക്കൊക്കെ തോന്നുക, ഞങ്ങൾക്ക് വൊക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ, ദൈവവിളി ലഭിക്കുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള ഹോം മിഷനുകൾക്ക് പോകുമ്പോഴാണ്. കാരണം അവരുടെ ഇടയിൽ അവരിൽ ഒരാളായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് ആ സമയങ്ങളിൽ. അപ്പോൾ അത് കാണുന്നതാണ് എല്ലാവർക്കും താല്പര്യവും. എനിക്ക് ഞാൻ നോവിഷേറ്റിൽ സിസ്റ്റർ ടെസ്സിയും ഞാൻ ഒരേ സ്ഥലത്താണ് ഹോമിഷന് പോയത്, കപ്രശ്ശേരി ഇടവകയിൽ. ആ കപ്രശ്ശേരി ഇടവകയിൽ ഞങ്ങൾ ഹോമിഷന് പള്ളിയുടെ മുകളിൽ ഒരു കൊച്ചുമുറിയിലാണ് ഞങ്ങൾ താമസിച്ചത്. അന്ന് ഒട്ടും സൗകര്യമില്ല, പക്ഷെ അവരോട് കൂടെ താമസിച്ചു, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് ദൈവവിളിയുള്ള മക്കളെ കിട്ടി. ഇന്ന് വത്തിക്കാനിൽ, ഞാനത് ഓർക്കുമായിരുന്നു, വത്തിക്കാനിൽ സ്പാനിഷിൽ കാറോസൂസ് ചൊല്ലിയ സിസ്റ്റർ ധന്യ തെരേസ്, ഇക്കദോർ മിഷണറി, ഞങ്ങളുടെ ഹോം മിഷന് ശേഷം അവിടെ നിന്ന് വന്നൊരു വൊക്കേഷനാണ്. ദൈവവിളിക്ക് ഇപ്പോഴും യാതൊരു പഞ്ഞവുമില്ല എന്നുള്ളത് ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ എന്തുമാത്രം ഇറങ്ങുന്നുവോ അത് നമ്മളിലേക്ക് അവർ തിരിച്ചു വരാനും വലിയ കാരണമാകും. നമുക്ക് ഈ നിമിഷം ഒരു മനോഹരമായ ഗാനം ശ്രവിക്കാം. നമ്മുടെ വിശുദ്ധ മറിയം ത്രേസ്യയെ പറ്റി ഈ ദിവസങ്ങളിൽ തന്നെ രചിക്കപ്പെട്ട, സൃഷ്ടിക്കപ്പെട്ട ഒരു മനോഹരമായ ഗാനം, പ്രാർത്ഥനാപൂർവ്വം നമുക്കതിൻ്റെ വരികൾ ശ്രവിക്കാം. എൻ്റെ മനസ്സിലേക്ക് വരുന്ന ക്ഷതധാരി നിന്നെ വണങ്ങുന്നു ഞങ്ങൾ, അമ്മേ മറിയം ത്രേസ്യേ പഞ്ചാക്ഷതധാരി നിന്നെ വണങ്ങുന്നു ഞങ്ങൾ, ശതകോടി പുണ്യം നിറയുന്നു നിന്നെ ശ്രീയേശുനാഥന്റെ പ്രിയതോഴിനി, അമ്മേ മറിയം ത്രേസ്യേ പഞ്ചാക്ഷതധാരി നിന്നെ വണങ്ങുന്നു ഞങ്ങൾ.
പഞ്ചക്ഷതധാരി നിന്നെ വണങ്ങുന്നു ഞങ്ങൾ. പ്രാർത്ഥന പ്രേഷിത ചൈതന്യത്താൽ വിശുദ്ധയായവളെ, ഭാരത മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിച്ചിടണമേ. നമുക്ക് ഈ പാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അമ്മ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി കൈ കാണിച്ചിരുന്നു. അമ്മ അമ്മ തുടർന്നോളൂ. എന്റെ മനസ്സിലേക്ക് ഇപ്പൊ വന്ന ഒരു വരികളാണ് എന്റെ മനസ്സിൽ. ഒരു നിമിഷ കവി കൂടിയാണ്. വലിയൊരു സ്നേഹം മറിയന്ത്രസ്യാമിക്ക് ഈശോയോടൊക്കെ ഉണ്ടായിരുന്നു. ആ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത് പോലെയാണ്. അപ്പൊ ദൈവസ്നേഹത്തിന്റെ പ്രദർശന പാത്രമായി ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അമ്മയെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നൊരു ചിന്ത വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഇരടികളാണ്. ദൈവസ്നേഹത്തിൻ പ്രദർശന പാത്രമായി ദൈവം തിരഞ്ഞെടുത്തോരമ്മ, കുടുംബങ്ങൾക്കായി വിളക്കായി ദൈവം തിരഞ്ഞെടുത്തൊരമ്മ. അമ്മേ പ്രണാമം പ്രണാമം, അമ്മേ പ്രണാമം പ്രണാമം. അമ്മ വളരെ മനോഹരമായ ഒരു എൻഡിങ്ങോട്ടാണ് തീർച്ചയായിട്ടും നമ്മെ പ്രണാമം പ്രണാമം. ഞങ്ങളും നന്നായിട്ട് പ്രണമിക്കുന്നു. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയായിരുന്നു. ശരിക്കും എല്ലാ വിശുദ്ധർക്കും അവരുടേതായ ഒരു ഒരു മാസ്റ്റർ പീസ് ഡയലോഗാണ്. നമുക്ക് കേരളത്തിലെ വിശുദ്ധ ചാവറാഴ്ചനാണെങ്കിൽ ദൈവഹിതം നടക്കും നടത്തും, അൽഫോൺസ് അമ്മയ്ക്കാണെങ്കിൽ ക്രിസ്തുവിൻ്റെ കാസ ഞാൻ മട്ടോളം കുടിക്കും, എവപ്രാസിയമ്മയ്ക്കാണെങ്കിൽ മരിച്ചാലും ഞാൻ മറക്കില്ല കേട്ടോ, നമ്മുടെ പ്രിയപ്പെട്ട മറിയം ത്രേസ്യാമ്മയുടെ ഏറ്റവും പ്രശസ്തമായ മനോഹരമായ മാസ്റ്റർ പീസ്. എല്ലാം നമുക്ക് ഒരുമിച്ച് പറയാമെന്ന് തുടർന്നോളൂ. ദൈവം ദൈവമല്ലേ, മക്കളായ നമ്മൾ എന്തിനാകുലം അവലാതി പറയാൻ പാടില്ലല്ലോ. ദൈവം ദൈവമല്ലേ, മക്കളായ നമ്മൾ ഒരിക്കലും ആവലാതി പറയാൻ പാടില്ല. ഇത് വലിയൊരു പാഠവും ഈ ദിവസത്തിന്റെ മൊത്ത സന്ദേശമാണ്. ദൈവം ദൈവമല്ലേ. ഇപ്പൊ നമ്മോടൊപ്പം ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നത് പ്രിയപ്പെട്ട മനത്തോടത്ത് പിതാവാണ്, ജേക്കബ് മനത്തോടത്ത് പിതാവ്. പിതാവ് റോമിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നു. പിതാവിന്റെ ആശംസകൾക്കായിട്ട് നമുക്ക് കാതോർക്കാം. ചിറയുടെ സ്വന്തമെന്നും കേരളസഭയുടെ സ്വന്തമെന്നും ഭാരതസഭയുടെ സ്വന്തമെന്നുമെല്ലാം ഇപ്പോൾ നമ്മൾ വാഴ്ത്തപ്പെട്ട മദർ മറിയം ത്രേസ്യയെ വിശേഷിപ്പിക്കുക. ഈ അനുഗ്രഹീത മുഹൂർത്തത്തിൽ മറിയം ത്രേസ്യാമ്മയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ആ ചടങ്ങിൽ സംബന്ധിക്കുവാൻ ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ദൈവം നൽകിയ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാനിതിനെ കാണുകയാണ്. മറിയം ത്രേസ്യാമ്മയാൽ സ്ഥാപിതമായ ഹോളി ഫാമിലി സന്യാസിനി സമൂഹങ്ങൾ വളരെയേറെ പേര് പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഏറ്റവും മഹത്തരമായ ഒന്നാണ്. കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം സമൂഹത്തിൻ്റെ അടിത്തറ കുടുംബമാണ്. കുടുംബം തകർന്നാൽ സമൂഹം തകർന്നു. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളെ സമുദ്ധരിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നതിന് വേണ്ടി മദർ മറിയം ത്രേസ്യ സ്ഥാപിച്ച സന്യാസിനി സമൂഹമാണ് ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ. ആ സമൂഹത്തിന് ദൈവം നൽകിയ വലിയ അനുഗ്രഹമായിട്ട്, അംഗീകാരമായിട്ട് ഈ ഒരു ചടങ്ങിനെ ഞാൻ കാണുകയാണ്. ഈ ഒരു അംഗീകാരത്തെ ഞാൻ കാണുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം വിശുദ്ധയായ മറിയം ത്രേസ്യാമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് നമുക്കെല്ലാവർക്കും, ഈ സന്യാസിനി സമൂഹത്തിനും, അവർ എവിടെയെല്ലാം സേവനം ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാമുള്ള ദൈവജനത്തിനും, കേരളസഭയ്ക്കും ഭാരതസഭയ്ക്കും സാർവത്രിക സഭയ്ക്കും സമർത്ഥമായിട്ട് ലഭിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ും
ഈ വലിയ ആഘോഷത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ഏകദേശം ഇവിടെ പൂർത്തിയാവുകയാണ്. നമ്മൾ ഏകദേശം 4-5 മണിക്കൂറുകളായിട്ട് നമ്മൾ ഈ വലിയ ആഘോഷം ശാലോം ടി വി ചരിത്രത്തിൽ ആദ്യമായി ലൈവിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ പ്രത്യേകിച്ച് ഞാൻ ഒരു വാക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഡോക്ടർ എൽ സി സേവിയർ പ്രൗൺശളമ്മയാണ്, എറണാകുളത്തിൻ്റെ അമ്മയെ പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട ഡാമിനച്ച ഡാമിൻ തറയിൽ അച്ഛൻ മരുമാത സെമിനാറിലെ പ്രൊഫസറും കൂടിയാണ്. അച്ഛ ഒത്തിരി നന്ദി. പ്രത്യേകിച്ച് അച്ഛൻ്റെ അറിവുകൾ, റോമിനെ പറ്റിയുള്ള അറിവുകൾ ഞങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു. പ്രത്യേകിച്ച് കാനഡേഷൻ സെറിമണി അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ. പ്രിയപ്പെട്ട റൈസ് ചേട്ടാ, ചേട്ടന് ഒത്തിരി നന്ദി. ഒരു അൽമാൻ എന്ന നിലയിൽ സഭയെ പ്രതിനിധാനം ചെയ്തതിനും ചേട്ടൻ്റെ അറിവുകളും ചേട്ടൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം കുടുംബത്തെ പറ്റിയുള്ളതൊക്കെ പങ്കുവച്ചതിൽ ചേട്ടൻ നന്ദി. പ്രിയപ്പെട്ട സിസ്റ്റർ ടെസി, പ്രത്യേകിച്ച് അമ്മയുടെ മിഷനെല്ലാം ദൈവം കൂടാതെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ നല്ല വാക്കുകൾക്കും പ്രത്യേകിച്ച് അമ്മയുടെ പാട്ടിനും ആ വലിയ ഗിഫ്റ്റിനും ഒത്തിരി നന്ദി പറയുന്നു. ഇവിടെ നമ്മുടെ ആഘോഷം ഇവിടെ പൂർത്തിയാവുകയാണ്. ചവറേച്ചനും അൽഫോൺസാമയ്ക്കും ഏവുപ്രാസാമയ്ക്കും ശേഷം നമ്മളിവിടെ മറ്റൊരു വിശുദ്ധയെ കൂടി കിട്ടിയതിന് വലിയ ആഘോഷം പൂർത്തിയാകുന്നു. ആത്മീയതയുടെ വലിയ ഭൂപടത്തിലേക്ക് നമ്മുടെ ഈ രണ്ട് ചെറിയ കുഴിക്കാട്ടുശ്ശേരിയും പുത്തൻചിറയും ഇന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്നറിയില്ല, ഞാനൊരു ഇംഗ്ലീഷ് കോട്ട് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിച്ചത്. ജോൺ പോൾ രണ്ടാമൻ്റെ, ഡു നോട്ട് ബി അഫ്രൈഡ് ടു ബി സെയിൻസ്, യു ആർ ദ സെയിൻസ് ഓഫ് ദിസ് തേർഡ് മില്ലേനിയം. നിങ്ങൾ വിശുദ്ധരാവാൻ ഭയപ്പെടരുത്, നിങ്ങളാണ് ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധർ. ഇന്ന് 5 വിശുദ്ധരെ കൂടി സഭ അൾത്താർ വണക്കത്തിനായി ഉയർത്തിത്തരുമ്പോൾ ഈ വലിയ സ്വപ്നമാണ് സഭ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും വിശുദ്ധരാവാം, എല്ലാ കുടുംബങ്ങൾക്കും വിശുദ്ധരാവാം. വിശുദ്ധ മാക്സിമിലിയൻ കോൾബയുടെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാക്സിമിലിയൻ കോൾബ പറയുന്നു, എല്ലാവർക്കും വിശുദ്ധരാവാം. എല്ലാ വിശുദ്ധരും നമ്മളെപ്പോലെ ഒരു കുടുംബത്തിൽ ജനിച്ചവരാണ്, നമ്മളെപ്പോലെ പാപത്തിൽ വീണവരാണ്. പക്ഷേ അവർ എഴുന്നേറ്റ് നടക്കുവാനും ദൈവത്തിലേക്ക് നോക്കുവാനുമുള്ള വിശ്വാസം പ്രകടിപ്പിച്ചു. എല്ലാവർക്കും വിശുദ്ധരാവാം. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നമുക്ക് എല്ലാവർക്കും കണ്ടുകൊണ്ട് നമുക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഈ മനോഹരമായ ലൈവ് ടെലികാസ്റ്റ് അവസാനിപ്പിക്കാം. നമുക്കൊന്ന് ചേർന്ന് കണ്ണുകൾ അടച്ച്, കുടുംബങ്ങളൊക്കെ ഒരുമിച്ചിരിപ്പുണ്ടെങ്കിൽ മാതാപിതാക്കളെ കുഞ്ഞുങ്ങളെ ഒക്കെ ചേർത്ത് പിടിച്ച് സ്വർഗത്തിലേക്ക് അവരെ സമർപ്പിച്ച് കുടുംബങ്ങളുടെ മധ്യസ്ഥയായ മറിയം ത്രേസ്യ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വലിയ ഒരു ആത്മീയ ഉത്സവം ഞങ്ങൾക്ക് സമ്മാനമായി ഇന്ന് തന്നതിനോർത്ത് ഞങ്ങൾ സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ വരദാന കൃപകൾ അയച്ചു തന്നിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ട എല്ലാ കൃപകളും കൂടുതൽ സമൃദ്ധിയോടെ അയച്ചു തരണമേ. പുത്രനായിശോയെ, ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പരിശുദ്ധ ബലിയിലൂടെ അങ്ങ് വീണ്ടും ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അങ്ങയുടെ സ്നേഹം ഞങ്ങളിൽ നിറച്ചതിനോർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് തകർച്ചകൾ നേരിടുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളെ, മക്കളുടെ കാര്യത്തിൽ ആകൃതിയുള്ള കുടുംബങ്ങളെ, ഭാവിയെപ്പറ്റിയുള്ള ആശങ്കകളിൽ, രോഗങ്ങളിൽ, കടബാധ്യതകളിലൊക്കെ തകർന്നു നിൽക്കുന്ന, ആത്മഹത്യയെപ്പറ്റിയൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന അനേകം കുടുംബങ്ങളെയൊക്കെ സ്വർഗത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് വിശുദ്ധ മറിയം ത്രേസ്യയുടെ പ്രത്യേക മധ്യസ്ഥത്താൽ, സ്വർഗത്തിൻ്റെ പ്രത്യേക ഇടപെടൽ നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തി ജീവിതങ്ങളും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ആകുലതകൾ എടുത്തു മാറ്റുവാൻ, ദൈവസ്നേഹത്താൽ നിറയുവാൻ, വിശുദ്ധിയാൽ നിറയുവാൻ, ദൈവഹിതം എൻ്റെ ഹിതമാക്കി മാറ്റുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധയിലൂടെ സ്വർഗത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗം തന്ന ഈ വലിയ സമ്മാനമായ മക്കളെ സ്വർഗത്തിന് ചേർന്ന വിധം വളർത്തി വിശുദ്ധരായ തലമുറകളാക്കി മാറ്റുവാൻ, വിശുദ്ധരായ കുടുംബ വിശുദ്ധമായ കുടുംബങ്ങളാക്കി ഞങ്ങളുടെ കുടുംബങ്ങളെ മാറ്റുവാൻ സ്വർഗമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ മറിയം ത്രേസ്യയെ നമുക്കൊന്നേ പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഒരിക്കൽ കൂടി, വിശുദ്ധ മറിയം ത്രേസ്യയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധകന്യകാമറിയമേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. തുടർച്ചയായി ഞങ്ങൾക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കണമേ. നമുക്ക് ഈ നിമിഷം ബഹുമാനപ്പെട്ട ഡാമിനച്ചൻ ഈശോമിശയുടെ ആശീർവാദം തരുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും തലകുനിച്ച് നിന്ന് ഈശോമിശയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സമാധാനത്തിനുള്ള അടയാളമായ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കൊടുത്തുകൊണ്ട് നമുക്ക് പരസ്പരം ദൈവത്തിനെന്ന് പറയാം. അപ്പോൾ മറക്കണ്ട നമ്മുടെ അമ്മയുടെ മാസ്റ്റർ പീസ് വാക്കുകൾ, ദൈവം ദൈവമല്ലേ, മക്കളായ നമ്മൾ എന്തിന് ആകുലപ്പെടുന്നു.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാ പ്രാർത്ഥനാശംസകളും. കുടുംബങ്ങൾ വിശുദ്ധിയുടെ വിളനിലങ്ങളായി മാറട്ടെ. ആമേൻ. ഭാരതസഭയുടെ താരകമേ, തിരുസഭ തങ്ങളുടെ മഴവില്ലേ സ്വർഗം നൽകി.